ഹലോ ഗൈസ്, കുറച്ച് ദിവസം മുമ്പ് നമ്മൾ പൂച്ചട്ടികൾ വാങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു. സിമന്റ് ചട്ടികളാട്ടോ വാങ്ങിയിട്ടുള്ളത്. ഇവിടെ വെച്ച് നമ്മുടെ കുക്കുമണി ഇങ്ങനെ തൊട്ടവാടി ചെടികളെ കളിപ്പിക്കുന്ന ഒരു കാഴ്ച കേട്ടോ. 10 ചട്ടികൾ വാങ്ങി. ഇങ്ങനെ ചട്ടികളൊക്കെ വാങ്ങിയതിനു ശേഷം നമ്മൾ ചെടികൾ വാങ്ങാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഒരുപാട് ചെടികളുണ്ട് കേട്ടോ, ഇൻഡോറും ഔട്ട്ഡോറും ഒക്കെ ആയിട്ടുള്ള ചെടികൾ. പൂക്കളുള്ളതും പൂക്കളില്ലാത്തതും ഒക്കെ ആയിട്ടുള്ള ചെടികൾ ഉണ്ടായിരുന്നു. നമുക്കിഷ്ടമുള്ള കുറച്ച് ഒരു 10-18 ചെടികൾ എടുത്തു. അത്ര വിലയൊന്നുമില്ല, 80-70 ആ ഒരു റേറ്റിലുള്ള ചെടികളാണ്. ഈ ഒരു പ്രിന്റഡ് ചെടിക്ക് 800 രൂപയാട്ടോ. അതൊന്നും നമ്മൾ വാങ്ങിയില്ല. നമ്മൾ വാങ്ങിയതിൽ ഏറ്റവും വിലയുള്ളത് എന്ന് പറയുന്ന ഒരു 500 രൂപയുടെ ഇതാ ഇങ്ങനെ ഒരു ഒരു ഉണ്ടയായിട്ട് നിൽക്കുന്ന ആ ഒരു ഇല പോലുള്ളത് മാത്രത്തിൽ റേറ്റ് ഉള്ളത്. അങ്ങനെ നമ്മൾ ചെടികളൊക്കെ വാങ്ങി വണ്ടിയിലേക്കൊക്കെ വെച്ച് നമ്മൾ കൊണ്ടുപോയി ചെടിയൊക്കെ സെറ്റ് ചെയ്തതിനു ശേഷം കാണിച്ചു തരാം കേട്ടോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.